ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷഹാന അഷ്റഫ്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം തോണിപ്പാടം നാടിൻ്റെ പുഴവിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്. ഞാനും മക്കളും ഇക്കയും ചേർന്ന് പുഴ കാണാനായി പോകാമെന്ന് വിചാരിച്ചു. ഇക്കയാണ് ആദ്യം കുളിക്കാൻ പുഴയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് പറഞ്ഞത് കേട്ടോ. ഞാനും മക്കളും പുറകെ കൂടിയതാ. പണ്ടത്തെ ഇക്കാടെ കുട്ടിക്കാലത്തെ കുറിച്ച് സംസാരിച്ചാണ് ഞങ്ങളുടെ യാത്ര. ഇടയ്ക്ക് അവിടെ മീൻ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ എൻ്റെ മക്കളൊന്ന് അവിടെ നിന്നിരുന്നു. പിന്നെ ഈ ഭാഗത്ത് 2 മരണം നടന്നതായിട്ട് ഇക്ക പറഞ്ഞിരുന്നു. നല്ല മഴയുള്ള സമയത്ത് ഈ ഭാഗമൊക്കെ നല്ലപോലെ വെള്ളത്തിൽ നിറഞ്ഞൊഴുകുന്ന സ്ഥലമാണ്. അങ്ങനെ ഒഴുക്കിൽപ്പെട്ടതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ അവർ ആ മീനൊക്കെ കണ്ട് മീൻ വേണമെന്ന് കുറേ വാശിയൊക്കെ പിടിച്ചു. പുഴയിൽ പോയതിന് ശേഷം നമുക്ക് പിടിക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ വീണ്ടും പുഴയിലേക്ക് നടക്കാൻ 2 പേർക്കും ഭയങ്കര ഉത്സാഹമായി. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഭാഗത്തേക്കൊന്നും വണ്ടി പോവില്ല കേട്ടോ. വണ്ടി കുറച്ച് അകലെ വെച്ചിട്ടാണ് ഞങ്ങൾ നടക്കാൻ തുടങ്ങിയത്. നമ്മൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണണമെന്ന് വെച്ചാൽ കുറച്ച് നടക്കും വേണ്ടേ. പിന്നെ ഇവിടെ ഒരു വെള്ളരിയുടെ ചെടി കണ്ടിരുന്നു. അപ്പം ഇങ്ങനെ അത് എങ്ങനെയാ ഈ പുഴൻ്റെ ഇവിടെ വന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇക്ക പറഞ്ഞു അത് ആരെങ്കിലും കഴിച്ചിട്ടിട്ടതായിരിക്കാം, അങ്ങനെ വന്നതായിരിക്കാം എന്നൊക്കെ പറഞ്ഞു. എപ്പോഴും ഇങ്ങനെയുള്ള വരവൊന്നും ഉണ്ടാവില്ല, എപ്പോഴെങ്കിലൊക്കെ വരാറുള്ളൂ. അപ്പോൾ കറക്റ്റ് വഴിയൊന്നും അറിയില്ല. അപ്പോൾ ഇക്കാൻ്റെ അടുത്ത് പുറകിൽ ചോദിച്ചിട്ടാണ് കുട്ടികളിങ്ങനെ പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ എല്ലാവരും ചേർന്ന് പോയിരുന്നു പുഴയ്ക്ക്. അന്ന് മഴ പെയ്യുന്ന ടൈം ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരുന്നു, നിറഞ്ഞൊഴുകുന്ന പുഴയായിരുന്നു കേട്ടോ. അന്ന് കാണുന്ന പുഴ നല്ലപോലെ മഴ പെയ്തപ്പോൾ ഞങ്ങൾ അപ്പം തന്നെ വീട്ടിലേക്ക് തിരിച്ചു വരികയും ചെയ്തിരുന്നു. അന്ന് ഞങ്ങൾക്ക് ഒരുപാട് നേരം നിൽക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്നത്തേതിൻ്റെ ബാക്കി കാഴ്ച ആസ്വദിക്കാമെന്ന് വിചാരിച്ചുള്ള യാത്രയായിരുന്നു കേട്ടോ ഇന്നത്തേത്. പക്ഷെ അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല, അന്നത്തെ അത്ര വെള്ളം ഉണ്ടായിരുന്നില്ല. വെള്ളമൊക്കെ നല്ലപോലെ കുറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും കുഴപ്പമില്ല, ഒരു ദിവസം ഫ്രീ കിട്ടിയതല്ലേ, അന്ന് നമുക്ക് ഇങ്ങനെയുള്ള പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ ആസ്വദിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പുഴയിലേക്ക് പോയതാട്ടോ. പുഴയിൽ എത്തിയപ്പോഴാണ് വെള്ളം കുറഞ്ഞതിനെ പറ്റിയിട്ട് എനിക്കറിഞ്ഞത്. ഇക്കാക്കൊക്കെ അറിയായിരിക്കും, അതെനിക്കറിയില്ല. പക്ഷെ പെട്ടു എന്ന് തന്നെ പറയാം. മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് പുഴയിലധികം വെള്ളമൊന്നുമില്ല. എന്നാലും ഞങ്ങളിങ്ങനെ, അതൊന്നും പറയാൻ പറ്റില്ലല്ലോ, അന്നത്തെ ഭംഗി ആസ്വദിക്കാനാണ് വന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ നടന്നു. ഒരുപാട് കുട്ടികൾ പുഴയിൽ മീൻ പിടിക്കാനും കുളിക്കാനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ കുറച്ച് മണലൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. പണ്ട് കാലത്ത് വീട് പണിക്ക് ആവശ്യമായിട്ടുള്ള മണൽ ഇങ്ങനെ കൊട്ടിയിലൊക്കെ കോരിയിട്ടൊക്കെ ഇങ്ങനെ അവിടെയായിട്ട് കൂട്ടാറൊക്കെ ഉണ്ട്. അതിനെ പുറത്ത് വിൽക്കാറൊക്കെ ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്. ഇപ്പം അങ്ങനെയൊന്നും ചെയ്യാറൊന്നുമില്ല. ഇപ്പം എല്ലാവരും സാധാരണയായിട്ട് പാറമണലും ഒക്കെയാണല്ലോ വീട് കെട്ടാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുക. പക്ഷെ ഞങ്ങൾ ഇന്ന് പുഴയിൽ പോയപ്പോൾ അങ്ങനൊരു കാഴ്ച കണ്ടു. കുറച്ചവിടെ വെച്ചിരിക്കുന്നത് കൂട്ടിയിട്ടിരിക്കുന്ന മണലൊക്കെ കണ്ടു. പിന്നെ ഇവിടെ കുറച്ച് കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് പേര് മീനൊക്കെ പിടിക്കുന്നുണ്ട്.
അപ്പോൾ മീനൊക്കെ പിടിച്ച് അവർ കുപ്പിയിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു. മീൻ അവിടെ അവനാണ് കേട്ടോ മീനൊക്കെ പിടിക്കണത്, അത് അവനാണ് പിടിക്കണത്. പിന്നെ ഞങ്ങൾ അങ്ങനെ കുറച്ചുകൂടെ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നടക്കുകയാണ്. അന്നത്തെ പുഴയെന്ന് വെച്ചാൽ നിറഞ്ഞൊഴുകുന്ന പുഴയായിരുന്നു. ഇതിൻ്റെ ഇപ്പം എൻ്റെ മോൻ നടക്കുന്ന ഈ ഭാഗത്തൊന്നും നടക്കാനോ ഇറങ്ങാനോ പറ്റുമായിരുന്നില്ല, ഫുള്ള് വെള്ളമായിരുന്നു. പക്ഷെ ഇന്ന് വെള്ളമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് ചാടി ഓടി പോവാനൊക്കെ ആയിട്ട് സാധിച്ചു. അങ്ങനെ ആ മീൻ പിടിക്കുന്ന ആ കുട്ടിയുടെ അടുത്തേക്ക് അവർ രണ്ടുപേരും പോയിട്ടുണ്ട്. മീൻ പിടിച്ച് തുടങ്ങിയാലോ എന്നൊക്കെ ആലോചനയുണ്ട്. അങ്ങനെ അവരുടെ മീൻ പിടുത്തമൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ പുഴയുടെ അങ്ങേക്കരയിൽ വന്നിട്ട് ഒരു ബണ്ട് പോലെ കെട്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്തെ വശത്ത് നല്ലപോലെ വെള്ളമുണ്ട് കേട്ടോ. ഈ വശത്ത് ഇങ്ങോട്ടേക്കാണ് വെള്ളമില്ലാത്തത്. പക്ഷേ ഈ ബണ്ടിൻ്റെ അങ്ങോട്ട് നല്ല വെള്ളമുണ്ട്. അവിടെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരാളേ ഉള്ളൂ, ഇനി ഓരോരുത്തരായിട്ട് ഇറങ്ങുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ കുറേ അമ്മമാർ, പണ്ട് കാലത്താണ് ഞാൻ ശരിക്കും ഈ കാഴ്ചയൊക്കെ കണ്ടിട്ടുള്ളത്. അമ്മമാരൊക്കെ പുഴയിൽ അലക്കാനും കുളിക്കാനൊക്കെ വരും ഒക്കെ ചെയ്യും. ഇന്നെന്ന് പറഞ്ഞു വെച്ചാൽ എല്ലാവരുടെ വീട്ടിലും ബാത്റൂമും ഒക്കെ ആയി അവർ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടി. അപ്പോൾ ഇപ്പോഴും ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വാപ്പയും മക്കളും കൂടെ വരുന്ന ആ ടൈമിൽ അവർക്ക് മീൻ കണ്ടിട്ട് മീനെ പിടിക്കണം എന്നൊരേ വാശി. നമ്മൾ വരുന്ന ടൈമിൽ കണ്ടപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞതാണല്ലോ പുഴയിൽ പോയിട്ട് പിടിക്കാമെന്നൊക്കെ. അപ്പോൾ അവരത് ആഗ്രഹം പറഞ്ഞപ്പോൾ ആ കൊണ്ടുവന്ന തോർത്തിനെ അവിടെ ഇട്ട് വെച്ചു. കുറച്ച് നേരം ഇട്ട് വെച്ച് മീൻ വരുന്ന സമയത്ത് നമുക്ക് പൊക്കാന്നൊക്കെ പറഞ്ഞ് കുട്ടികളുടെ കൂടെ വാപ്പയും കൂടെ മീൻ പിടിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കിട്ടുമോ ഇല്ലയോ നോക്കാമെന്ന് വെച്ച് ഞാനും ഇങ്ങനെ നോക്കി നിന്നതാണ്. പക്ഷെ കിട്ടി കേട്ടോ, അവർക്ക് മീൻ കിട്ടി. പിന്നെ അവർ 1 കിട്ടി, 2 കിട്ടി. പിന്നെ അവരിങ്ങനെ മീൻ പിടുത്തത്തിൽ ഇങ്ങനെ രസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ മീൻ പിടുത്തമൊക്കെ കാണാനൊക്കെ ആയിട്ട്. പിന്നെ ഇൻട്രസ്റ്റ് കൂടി, അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. കാരണം വെച്ചാൽ അവർക്ക് ഇതൊക്കെയെന്ന് വെച്ചാൽ പണ്ട് കുറേ കാലം മുന്നൊക്കെ നമുക്ക് ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും കിട്ടലില്ലല്ലോ, പുഴയിലേക്കൊന്നും കൊണ്ടുപോകലില്ല. പക്ഷെ ഞങ്ങളുടെയെന്ന് വെച്ചാൽ ഒരു നാട്ടും പ്രദേശമായതുകൊണ്ട് തന്നെ നമ്മൾ പുഴ അങ്ങനെയുള്ള കാര്യങ്ങൾ, വയലുകൾ അങ്ങനെയുള്ളതൊക്കെ കിട്ടലുണ്ട് കേട്ടോ. ആ ഒരു എൻജോയ്മെൻ്റൊക്കെ ഇവർക്ക് കിട്ടലുണ്ട്. പിന്നെ സ്കൂളിലും പണ്ട് ഉള്ള കളികളൊക്കെ അവരെ കൊണ്ട് കളിപ്പിക്കാറും ഒക്കെ ഉണ്ട്. അങ്ങനെ ആ ഒരു പണ്ടത്തെ കാലത്തെ ആ നമ്മുടെ ഓർമ്മകളൊക്കെ ഇവർക്ക് കൊടുക്കാനായിട്ട് നോക്കലുണ്ട് കേട്ടോ. അങ്ങനെ അവന് പോരാന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ മതി വരാൻ പറഞ്ഞിട്ട് കേൾക്കുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് ആ തോർത്ത് കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാട്ടോ. അപ്പോൾ വീണ്ടും അവിടെ മീൻ കണ്ടുവെന്ന് പറഞ്ഞ് വീണ്ടും അവിടെയും ഇരുന്ന് കോരാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് മീനൊക്കെ അവിടെ നിന്നും കിട്ടി. അതൊക്കെ അവർ കൂട്ടിയിട്ട് വീണ്ടും പിടിക്കാനൊക്കെ തുടങ്ങിയിട്ട് അതിൽ കുറച്ച് 2-3-4 മീനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ പെറുക്കിയൊക്കെ ഇടുകയാണ്. കുറേ നേരം ഒന്നും പിടിച്ചില്ല കേട്ടോ. അവിടെ നിന്ന് കുറച്ച് പിടിച്ചതും മതിയെന്ന് പറഞ്ഞ് എണീറ്റു. പിന്നെ വരാൻ നേരത്ത് അവിടെ ഉണ്ടായിരുന്ന കുട്ടികളുടെ അടുത്ത് സോപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മേടിച്ചിട്ട് ആ തോർത്തൊക്കെ ഒന്ന് അലക്കിയെടുക്കുകയാണ്. അപ്പോൾ തോർത്തൊക്കെ ഒന്ന് അലക്കിയെടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോവാമെന്ന് പറഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ.
ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ച എന്ന് പറയുന്നത്. പ്രകൃതി രമണീയമായ കുറേ കാഴ്ചകൾ നമുക്ക് കാണാനൊക്കെ ആയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല കുറച്ച് ഓർമ്മകൾ സൃഷ്ടിക്കാനും ഒക്കെ പറ്റി. അവിടെയുള്ള കുട്ടികളുടെ അടുത്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരോടൊക്കെ കയറാൻ പറയുമായിരുന്നു അക്ക. വീട്ടിൽ പറഞ്ഞിട്ടാണോ വന്നത്, അവരൊക്കെ ചോദിക്കില്ലേ, അന്വേഷിക്കില്ലേ, കുറേ നേരമായില്ലേ നിങ്ങൾ വന്നിട്ട് എന്നൊക്കെ പറഞ്ഞ് അവരെയൊക്കെ കയറാനൊക്കെ പറഞ്ഞു. അവരുടെ അച്ഛൻ്റെ അടുത്ത് അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾ വീട്ടിൽ പറഞ്ഞിട്ടാണ് വന്നതെന്നൊക്കെ. പിന്നെയാണ് ലാസ്റ്റ് ഒരു കുട്ടി പറയുന്നുണ്ടായിരുന്നു അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അടുത്ത് തന്നെ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു തോട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ തോട്ടത്തിലൊന്ന് കയറി. പിന്നെ എന്താ ഇങ്ങനെ മരത്തടി വെച്ചിട്ട് അവിടെ ചാലിൻ്റെ മേലിലൂടെ നടക്കാനായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ ഇങ്ങനെ നടന്ന് അപ്പുറത്തേക്ക് കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് ഞാനൊരു ചെടി കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് പണ്ട് മുതൽക്ക് തന്നെ കുട്ടികൾക്കൊക്കെ വന്നിട്ട് വയറുവേദനയൊക്കെ ആകുമ്പോൾ കൊടുക്കാറുള്ളതാണ്. തുമ്പ എന്ന് പറയും. തുമ്പച്ചാറ് വന്നിട്ട് കുട്ടികൾക്ക് വയറുവേദനയൊക്കെ ആവുന്ന സമയത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. വയറ്റിന് അസുഖമൊക്കെ വരുന്ന സമയത്ത്. അങ്ങനെ അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ അതുകൂടെ ഒന്ന് പകർത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത് വരേക്കും ബൈ ഫ്രണ്ട്സ്. എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ.